അപ്പോൾ നമുക്ക് ഏതായാലും നിലവിൽ ഇതിൻ്റെ ഒരു സ്റ്റോക്ക് സൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കാം. അപ്പോൾ ഇത് ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം കിൽ സ്വിച്ച് ഓൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഫ്യൂൽ പമ്പ് വർക്ക് ചെയ്യുന്ന സൗണ്ട് കേൾക്കാം. അപ്പോൾ അതിനുശേഷം മാത്രം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അല്ലെങ്കിൽ ഫ്യൂൽ പമ്പിന് അപ്പോൾ ഇതാണ്ട് ഗൈസ് വണ്ടിയുടെ ഒരു ശബ്ദം എന്ന് പറയുന്നത്.